കോൺസ്പിറസി തിയറിസ്റ്റുകൾ പറയുന്നതനുസരിച്ച് ഈ ലോകം ഭരിക്കുന്നത് 13 കമ്പനികളാണ്. നമുക്കറിയാം ഈ ലോകം ഭരിക്കുന്നവരുടെ ആഗ്രഹം ഡീപോപ്പുലേഷൻ തന്നെയാണ്. ഇനി നെസ്ലെ അതിന് അവരെ സഹായിക്കുന്നുണ്ടായിരിക്കും. 1868 തന്നെ അവരുടെ ആദ്യത്തെ ലോഗോയ്ക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന കിളിക്കൂട് അതിൽ കയറി വന്നിട്ടുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാൽ അതിൽ ഒരു കൂട്ടിൽ അമ്മക്കിളിയും 3 കുഞ്ഞുങ്ങളെയും കാണാൻ സാധിക്കും. 1938 ആ കൂടിനോട് ചേർന്ന് നെസ്ലെ എന്ന ടൈപ്പ് എലമെന്റ് വന്നു ചേർന്നു. പിന്നീടൊരു മാറ്റം സംഭവിക്കുന്നത് 1988 ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ആ കൂടങ്ങ് വൃത്തിയായി അല്ലെ? എന്നാൽ അവിടെ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ആ കൂട്ടിൽ 2 കുഞ്ഞുങ്ങളും ഒരമ്മയും മാത്രമേ ഉള്ളൂ. ഇതിനെ ഡീപോപ്പുലേഷൻ്റെ സിമ്പലായി ഒരു വലിയ കൂട്ടം ആളുകൾ കാണുന്നുണ്ട്. നമുക്കതിനെ വിടാം. ഇനി 2015 അവർ വീണ്ടും ലോകം ഒന്ന് വൃത്തിയാക്കി. അപ്പോൾ ആ കൂട്ടിൽ നമുക്കൊരു വാക്ക് കാണാൻ സാധിക്കും, ഫണ്ണി. ഫണ്ണി തമാശ എന്നർത്ഥം വരുന്ന ഒരു വാക്കാണ്. അതിനിപ്പോൾ എന്താ കുഴപ്പം? അതിനൊരു കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു ബ്രാൻഡിൻ്റെ ടാഗ് ലൈനോട് കൂടി ആ വാക്ക് വായിക്കുമ്പോഴാണ് ഒരു തമാശ വരുന്നത്. ഗുഡ് ഫുഡ് ഗുഡ് ലൈഫ്. ഫണ്ണി, റൈറ്റ്?